ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക്. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചിക്കൻ കബ്സയാണ്. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് കബ്സ മസാലകളൊന്നും ചേർക്കാതെ വെറും വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് നമ്മൾ ഈ ഒരു കബ്സ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിത് അതിലേക്ക് ഒരു 2 kg ചിക്കൻ ഈ ഒരു സൈസിലൊന്ന് കട്ട് ചെയ്ത് നന്നായി വാഷ് ചെയ്ത് ഇതേപോലെ ഒന്ന് വെള്ളമെല്ലാം ഒന്ന് വാർത്തെടുക്കാൻ വേണ്ടി ഞാനിതൊരു സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബസുമതി റൈസ് ഒരു 2 kg ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ സോക്ക് ചെയ്ത് ഇതേപോലെ ഒന്ന് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലാണ് കേട്ടോ ഞാൻ നമ്മുടെ അരി അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു പാന് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർക്കണം. ഏലക്ക, ഗ്രാമ്പു, പട്ട ഇവയുണ്ട്. ഞാൻ ഇത്രയും എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് അതിൻ്റെ നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും കുരുമുളക് പൊടിക്കാതെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കുമിൻ സീഡാണ്. അപ്പോൾ അതൊരു 1.5 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ജീരകമൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു 4 വലിയ സവാള ഇതേ രീതിയിൽ ചെറുതാക്കി തന്നെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 kg ഒക്കെ എടുക്കുന്ന കാരണം കുറച്ചധികം തന്നെ സവാള എടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ വഴന്ന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അതാ ഈ ഒരു രീതിക്കൊന്ന് വഴന്ന് കിട്ടുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ലാസ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ 1.5 ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും 1.5 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചച്ചുവ മാറുന്ന വരെ നമുക്കിത് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാലകൾ കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഈ ഒരു സമയത്ത് റൈസിന് കളറ് ഒരു മഞ്ഞയിലോട്ട് വരണമെന്നെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലകളുടെ പച്ചച്ചുവ മാറുന്ന വരെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അത് നന്നായി എല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരച്ച് ചേർക്കണം. അപ്പോൾ ഞാനൊരു 4 വലിയ തക്കാളി ഈ ഒരു രീതിക്കൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ തക്കാളി എല്ലാം നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി പേസ്റ്റായി കിട്ടണം കേട്ടോ. ക്രഷ് ചെയ്തെടുത്താൽ പോരാ, ഈ ഒരു രീതിക്കൊന്ന് അരഞ്ഞ് കിട്ടുക തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു തക്കാളിപ്പൊരി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വീണ്ടും ഒന്ന് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. കൂടുതൽ വഴന്ന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു തക്കാളി മസാലയിലേക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്ന വരെ മാത്രം നമ്മളിത് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ അത് നന്നായി തന്നെ മസാലകളൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാലയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അത് ഓപ്ഷണലാണ് കേട്ടോ.
അപ്പോൾ തക്കാളിപ്പൂരിയൊക്കെ നന്നായി തന്നെ ഇതിലേക്ക് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവൻ ചിക്കൻ പീസസ് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മസാലകളൊക്കെ എല്ലാ ഭാഗത്ത് എത്തുന്നവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നന്നായി തന്നെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചൊരു മല്ലിയില കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഞാനിത് അടച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ മസാലയിലേക്ക് നന്നായി പിടിച്ച് കിട്ടും. അപ്പോൾ ആരും ഇത് സ്കിപ്പ് ചെയ്യാണ്ടിരിക്കണേ. ഇനി ഒരു 10 മിനിറ്റോളം നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഈ ഒരു ബൗളിലാണ് കേട്ടോ നമ്മൾ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായി ഒരു സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ എടുത്ത് വെച്ച ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി ഒരു വൈറ്റ് കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഗീ റൈസ് എല്ലാം റെഡിയാക്കുന്നവരെ തന്നെ ഈ പോലെ തന്നെയാണ് നമ്മൾ ഈ കഫ്സയും വെള്ളമെല്ലാം അളന്നെടുക്കേണ്ടത്. നമുക്ക് ലാസ്റ്റ് ഈ വെള്ളമെല്ലാം അളന്നിട്ട് വേണ്ട റൈസ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഒരു ബൗൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെറിയൊരു പാനിൽ വെച്ചിട്ട് നമ്മളിത് നോൺ സ്റ്റിക്ക് പാനിൽ വെച്ച് നന്നായി കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് സാധാ വിറകടുപ്പിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതിലെ മസാലകളൊന്നും അടിക്ക് പിടിക്കുന്ന ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് അധികം അളവിൽ കഫ്സ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതാ ചിക്കനൊക്കെ ഒരു 3/4 ഭാഗത്തോളം കുക്കായി ഞാൻ ഇതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു വിറകടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു വലിയ പാനിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ചിക്കൻ പീസസ് എല്ലാം നമുക്കിതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ കഫ്സ ഉണ്ടാക്കുമ്പോൾ ഇതൊരു ഫ്രൈ ചെയ്യുന്നത് ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നവർക്ക് ഒരു ഹാഫ് ഭാഗത്തോളം കുക്കാവുന്ന വരെ മാത്രം ചിക്കൻ വേവിച്ച ശേഷം നമുക്ക് അരി ഇട്ടിട്ട് ഇതേപോലെ ഗീ റൈസ് എല്ലാം വേവിക്കുന്ന പോലെ അതേപോലെ വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ ഈ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചിക്കനിലോട്ട് 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണോളം മുളക് പൊടി, 1 ടീസ്പൂണ് ഗരം മസാല, പിന്നെ ഈ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ ചിക്കനെല്ലാം വേറിട്ട് പോകട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ചിട്ട് തന്നെ നമ്മളിത് ഒന്നങ്ങ് മാരിനേറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലെ മുകൾ ഭാഗത്തുള്ള കോട്ടിങ് മാത്രം ഒന്ന് ഫ്രൈ ആയി കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഓൾറെഡി ചിക്കനെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പീസസായിട്ട് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റ് മാത്രം നമ്മളിത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കന് ഫ്രൈ റെഡിയായി കിട്ടും. അത്രേ സമയം വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കഫ്സക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതാ ഞാനിതെല്ലാം തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗമൊക്കെ നന്നായി തന്നെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ടിട്ട് മറുഭാഗവും വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ നമ്മുടെ മുഴുവൻ ചിക്കൻ പീസസും ഈ ഒരു കളറിലേക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് കഫ്സയിലേക്കുള്ള വെള്ളമെല്ലാം ഒന്ന് അളന്നെടുക്കണം. അപ്പോൾ നമ്മുടെ അരി 4 ബൗൾ അരിയിലോട്ട് ഒരു 7.5 ബൗളോളം വെള്ളം ഞാൻ ആ മസാല അടക്കാണ് കേട്ടോ അളന്നിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള
ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, നല്ല ടേസ്റ്റ് ആട്ടോ നമ്മൾ കഴിക്കുന്ന സമയത്ത്. പിന്നെ ഞാനിത് കുറച്ച് ക്യാരറ്റും 1 ലെമൺ ജ്യൂസും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ റൈസ് കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഗീ റൈസ് എല്ലാം വേവിക്കുന്ന അതേ രീതിയിലാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. നമ്മൾ വെള്ളം ഒഴിക്കുന്നതും ഗീ റൈസിൽ നമ്മൾ എങ്ങനെയാണോ റെഡിയാക്കുന്നത് അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ 1 കപ്പ് അരി ഉണ്ടെങ്കിൽ 2 കപ്പ് വെള്ളം, അതാണ് കേട്ടോ നമ്മുടെ കണക്ക്. അപ്പോൾ കുക്കറിലൊക്കെ വെക്കുകയാണെങ്കിൽ 1 കപ്പിന് 1/4 കപ്പോളം ഒക്കെ മതി. ഇനി ഇതിലേക്ക് ഞാനിത് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 10 മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ ഇതിലെ വെള്ളം എല്ലാം വറ്റിയിട്ടുണ്ട്. ഈ ഒരു രീതിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതിയാവും. ഇനി നമുക്കിതൊന്ന് ദമ്മിട്ട് കൊടുത്താൽ ഇതിലെ വെള്ളം എല്ലാം വറ്റി നല്ല ഡ്രൈ ആയി വരും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ദമ്മിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു റൈസ് നല്ല സോഫ്റ്റ് ഉണ്ടായിരിക്കും. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസസ് എല്ലാം ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ റൈസിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ കബ്സ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.